അർദ്ധവാർഷികം നമ്മൾ ഒരൊറ്റ ചോദ്യത്തിൽ ഒതുക്കി, കാരണം ഒരു ടൈപ്പ് മാത്രമേ അതിൽ വരുന്നുള്ളൂ. ഇനി നമ്മൾ പാദവാർഷികവും അങ്ങനെ തന്നെയാണ്, വളരെ ഫോർമുല മാത്രം പഠിക്കുക, അത് അപ്ലൈ ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത പാദവാർഷികത്തിൻ്റെ ആകെത്തുക, നേരെ ഫോർമുലയ്ക്ക് കടക്കുകയാണ്. ആകെത്തുക എ സമം പി ഇൻറ്റു 100 പ്ലസ്, ഇവിടെ പാദവാർഷികമാകുമ്പോൾ 4, ഒരു കൊല്ലത്തെ 4 വിഭജിക്കുന്നു, അതുകൊണ്ട് റേറ്റിനെയും നമ്മൾ 4 വിഭജിക്കുന്നു. 6/4/100 4 n. ഇതിനെ നമുക്ക് പി ഇൻറ്റു 1 + 6/400 ഘാതം 4 n എന്ന് മാറ്റി എഴുതാം. ഇതാണ് നമ്മുടെ ഫോർമുല. എ ഈക്വൽ ടു പി ഇൻറ്റു 1 + 6/400 4 n. ഇത് നേരിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു ചോദ്യം നമുക്ക് ചെയ്യാം. അതോടുകൂടി ഇത് ഈ കൂട്ടുപരീക്ഷയുടെ കണക്കുകൾ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ചോദ്യമേ ഉള്ളൂ. കിരൺ 10,000 രൂപ 12% നിരക്കിൽ പാദവാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. 6 കഴിഞ്ഞാൽ എത്ര രൂപ ലഭിക്കും? ഇപ്പോൾ ഇവിടെയും നമുക്ക് എമൗണ്ട് തന്നെയാണ് കണ്ടത്. നേരിട്ട് നമുക്ക് ഈ ഫോർമുല എഴുതാം, അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫോർമുലയിൽ നമുക്ക് അറിയാം എന്തൊക്കെയാണ് നോക്കാം. എൻ എന്നുള്ളത് 6 പറയുന്നത്. എൻ എന്നുള്ളത് 6 എന്ന് പറഞ്ഞാൽ അരവർഷം എന്ന് നമുക്ക് മാറ്റി എഴുതാം. എൻ എന്നുള്ള വർഷത്തിൽ വേണം കാണാൻ, അതുകൊണ്ട് എൻ എന്നുള്ളത് 6 അരവർഷം എന്നാക്കി. പി നമുക്കറിയാം 10,000 രൂപയാണ്, 6 എന്നുള്ളത് 12%. ഇനി നമുക്ക് എ സമം 10,000 × 1 + 12/400 ഘാതം 4 × അര. ഇതിനെ നമുക്ക് മാറ്റിയിട്ട് എഴുതുമ്പോൾ 10,000 × 1 + 12/400 എന്നുള്ളത് നമുക്ക് വെട്ടുന്ന നേരത്ത് 4 വെട്ടിക്കളയാം. 3/100 എന്ന് വന്നു. 3/100 എന്ന് വന്നത് നമുക്ക് 1 + 3/100 ഘാതം 4 × 2 എന്നുള്ളത് 2 വന്നു. ഇനി നമുക്ക് ഇതിനെ ചെയ്തു കഴിഞ്ഞാൽ 10,000 × 103 × 100 × 100 വെട്ടിക്കളഞ്ഞാൽ 103 × 103 സമം നമുക്കിവിടെ കിട്ടും 1,06,09 രൂപ. ഇതാണ് നമ്മളുടെ ഉത്തരം. ഇതിനെ ഗുണിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് 10,609 രൂപ. അതായത് 10,000 രൂപ നിക്ഷേപിച്ചപ്പോൾ 10,609 രൂപ കിട്ടി. അതായത് 609 രൂപ നമ്മൾ കൂട്ടുപലിശയായിട്ട് കിട്ടിയെന്നാണ് ഇതിൻ്റെ അർത്ഥം.